ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ടു ബന്നാഗാലി. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്യാം. ഓക്കെ, നമുക്കപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ മന്തി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ. ഞാനിപ്പോൾ ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിന് 1 കിലോ തന്നെ ബസ്മതി റൈസ്, പിന്നെ സ്പൈസസ് 2 ചിക്കൻ ക്യൂബ്, പിന്നെ 1 തക്കാളി, 1 ഉള്ളി, 4 പച്ചമുളക്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ, ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്ക് പാനാണ് യൂസ് ചെയ്യുന്നത്, അതിലേക്ക് ഒരു 6 to 8 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഞാനിപ്പോൾ എടുക്കുന്നത്. ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ആഡ് ചെയ്യാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീയും കൂടി ആഡ് ചെയ്യാം. നെക്സ്റ്റ് നമുക്കിതിലേക്ക് നേരത്തെ തന്നെ എടുത്തു വെച്ച നമ്മുടെ സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്പൈസസ് ഒക്കെ നമ്മുടെ ഓയിലൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം. ഓക്കെ, നെക്സ്റ്റ് നമുക്കിതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ആഡ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് 1 ടേബിൾ സ്പൂൺ മന്തി മസാല പൗഡർ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ ഉള്ളി, തക്കാളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കലാണ്. ഓക്കെ, അപ്പം നമുക്ക് ചിക്കൻ ഈ മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഓക്കെ, നമുക്കപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. ചിക്കൻ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. നമുക്കിതിലൊരു 6 കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്ത് ഒന്നും കൂടി വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പ് ആഡ് ചെയ്യാൻ മറന്നിരുന്നു. അതുകൊണ്ട് ഉപ്പ് ആഡ് ചെയ്തിട്ട് വേണം നമ്മളത് ചിക്കൻ ഇട്ടിട്ട് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ചിക്കൻ വേവുന്ന ടൈം കൊണ്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ബാറ്റർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മന്തി മസാല പൗഡർ, 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഇത്രയും ആഡ് ചെയ്ത് നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിൽ നിന്ന് മാറ്റി വെക്കാം. ഓക്കെ, നെക്സ്റ്റ് നമുക്കിതിലേക്ക് 1 kg അരി ആഡ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഞാൻ 1 കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് 2 ഉണക്ക് നാരങ്ങയും കൂടി ആഡ് ചെയ്ത് നമുക്ക് ഇതിനെ അടച്ച് വെച്ച് വേവിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ബാറ്ററിൽ ചിക്കൻ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ,
ഓക്കെ, ചിക്കൻ ഓൾറെഡി വെന്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ഫ്ലെയിമിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ചിക്കൻ അപ്പം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചിക്കൻ ഒന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാർക്കോൾ നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പീസ് ചാർക്കോൾ നമ്മുടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് ടൈം അത് അവിടെ നിന്ന് കനലാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ചോറൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നല്ല റൗണ്ടായിട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ചാർക്കോൾ വെക്കാനുള്ള ആ ഒരു സ്പേസ് നമ്മൾ വിട്ട് കളയണം. ഓക്കെ, ചാർക്കോളപ്പം നല്ല കനലായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റീൽ ടിഫിൻ്റെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. സ്റ്റീലിൻ്റെ വേറെ ബൗളുണ്ടെങ്കിൽ അതായാലും മതി. കുറച്ച് ഉള്ളി പീസസ് ആക്കിയിട്ട് ഞാൻ അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് അടച്ച് വെക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കണ്ടു എത്ര സിമ്പിളായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെന്ന്. വളരെ ടേസ്റ്റിയുമാണ്. നമ്മൾ ചാർക്കോൾ ഇട്ട് സ്മോക്ക് ചെയ്തത് കൊണ്ട് തന്നെ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റ് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബൈ.